നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമ സിനിമ എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ദൃശ്യം എന്ന് പറയുന്ന സിനിമയുടെ ഇംഗ്ലീഷ് പതിപ്പ് വരുന്നു എന്നുള്ളൊരു വാർത്ത ഒരു 2 ആഴ്ച അല്ലെങ്കിൽ 3 ആഴ്ചയായിട്ട് വലിയ രീതിയിൽ തന്നെ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതുവരെ അതിനെക്കുറിച്ചുള്ള ഒരു ഒഫീഷ്യലായിട്ടുള്ള റിപ്പോർട്ട് കാര്യങ്ങളൊന്നും തന്നെ വരാത്തതുകൊണ്ട് ഇത് വെറും ഒരു തള്ള് മാത്രമായിരുന്നു എന്നുള്ള രീതിയിലുള്ള പ്രചരണവും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് ഈ വിഷയത്തിലെ സത്യാവസ്ഥ അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ റിയലായിട്ട് നടക്കുന്ന കാര്യങ്ങൾ എന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാമെന്ന് കരുതി ചെയ്യുന്ന വീഡിയോയാണ്. വളരെ ചെറിയ ഒരു വീഡിയോയ്ക്ക് ചെയ്യാൻ ശ്രമിക്കാം. അതുകൊണ്ട് എല്ലാവരും അവസാനം വരെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമ്മൾ നേരെ വീഡിയോയിലേക്ക് കടക്കുമ്പോൾ, ഇത് വെറും ഒരു പുകമറ സൃഷ്ടിക്കുക അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു അടിസ്ഥാനവുമില്ലാതെ എവിടെ നിന്നോ പൊട്ടിമുളച്ച ഒരു വാർത്തയാണ് എന്നുള്ള ഒരു വിഭാഗത്തിൻ്റെ വാദമുണ്ട്. അതൊരിക്കലും ശരിയല്ല. കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വാർത്ത അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ന്യൂസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ദൃശ്യം എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകനായിട്ടുള്ള ജിത്തു ജോസഫിൻ്റെ വാക്കുകളിലൂടെ തന്നെയാണ്. അദ്ദേഹം ഒരു റേഡിയോ ചാനലിന്, കേരളത്തിലെ ഒരു പ്രൈവറ്റ് റേഡിയോ ചാനലിന് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ വളരെ വ്യക്തമായിട്ട് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഈ സിനിമയുടെ ഇംഗ്ലീഷ് അവകാശത്തിന് വേണ്ടി ഒരു ടീം അദ്ദേഹത്തെ സമീപിച്ചുവെന്നും അത് ഒരു പക്ഷേ നടക്കാൻ സാധ്യതയുണ്ട് എന്നുമുള്ള രീതിയിലുള്ള വാർത്തകൾ അദ്ദേഹം പ്രചരിച്ചിരുന്നു. ഒരു ചെറിയ ഒരു ചേഞ്ച് എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ ജോർജ് കുട്ടി എന്ന് പറയുന്ന ആ കുടുംബനാഥനിലൂടെയാണ് കഥ പോകുന്നത് എന്നുണ്ടെങ്കിൽ, ഇംഗ്ലീഷിൽ അത് നായിക പ്രാധാന്യമുള്ള ഒരു സിനിമയായിട്ട് മാറ്റി നായികയിലൂടെ കഥ പറഞ്ഞു പോകുന്ന, അതായത് അമ്മ കുടുംബത്തെ രക്ഷിക്കുന്ന രീതിയിലുള്ള കഥ പറഞ്ഞു പോകുന്ന രീതിയിലാണ് ആ സിനിമ ചിത്രീകരിക്കാൻ പോകുന്നത് എന്നുള്ളൊരു വാർത്തയും എല്ലാം വന്നിരുന്നു. ഹിലാരി സ്വാഗ് എന്ന് പറയുന്ന ഹോളിവുഡിലെ വലിയ തിരക്കേടില്ലാത്ത, അത്യാവശ്യം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നായികയാണ് ആ ചിത്രത്തിൽ നായിക പ്രധാനം അല്ല മെയിൻ കഥാപാത്രമായിട്ട് അഭിനയിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളും വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത്രയും ദിവസമായിട്ട് അതിനെക്കുറിച്ചൊരു പുതിയ വാർത്തയൊന്നും വരാത്തത് കൊണ്ട് തന്നെ ഇതൊരു തള്ളാണ് എന്നുള്ള രീതിയിലുള്ള ട്രോളുകളും കാര്യങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ ഒന്ന് നിങ്ങളോട് പറയാം എന്ന് ഞാൻ കരുതുന്നു. കഴിഞ്ഞ ദിവസം മനോരമ ചാനലിൽ വന്ന ഒരു ഇൻ്റർവ്യൂ, അത് ജിത്തു ജോസഫിൻ്റെ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ വളരെ വ്യക്തമായിട്ട് തന്നെ അദ്ദേഹം ഇതിനൊരു ഉത്തരം കൊടുക്കുന്നുണ്ട്. അതായത് എന്താണ് യഥാർത്ഥത്തിൽ ഈ സിനിമയുടെ ഇംഗ്ലീഷ് പതിപ്പിൽ സംഭവിച്ചത്, അതായത് ഇത്രയും ദിവസമായിട്ടും പിന്നീട് അപ്ഡേറ്റുകളൊന്നും വരാത്തതിൻ്റെ കാരണം എന്ത് എന്ന് അദ്ദേഹത്തിനോട് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഒരു 2-3 മാസം മുമ്പ് ഹോളിവുഡിൽ വർക്ക് ചെയ്യുന്ന ഒരു നോർത്ത് ഇന്ത്യക്കാരൻ എന്ന് മാത്രമേ അദ്ദേഹം പറയുന്നുള്ളൂ, പേര് പറയുന്നില്ല. ഹോളിവുഡിൽ പ്രൊഡ്യൂസർമാരായിട്ട് വലിയ വലിയ സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആളുകൾ ഉൾപ്പെടെ നോർത്ത് ഇന്ത്യയിൽ താമസിക്കുന്ന ഇന്ത്യക്കാരുണ്ട്. വലിയ വലിയ പ്രൊഡക്ഷൻ ഹൗസുകളിൽ വർക്ക് ചെയ്യുന്ന പ്രൊഡക്ഷൻ മാനേജർമാരും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെയുള്ള കുറേ വലിയ ഒരു ഹോളിവുഡിൻ്റെ ഒരു നല്ലൊരു പേര് തന്നെ നോർത്ത് ഇന്ത്യയിലുണ്ട്, അല്ലെങ്കിൽ ബോംബെ കേന്ദ്രീകരിച്ചുണ്ട് എന്നുള്ളൊരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഇന്ത്യൻ ഇംഗ്ലീഷ് സിനിമകൾ എന്ന് പറയുന്ന വിഭാഗം പിടിക്കുന്ന സിനിമകളല്ല, ഹോളിവുഡ് റിയൽ ഹോളിവുഡ് സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രൊഡ്യൂസർമാരുൾപ്പെടെ നോർത്ത് ഇന്ത്യയിലുണ്ട്. അതിലുള്ള ആരോ ആയിരിക്കാം ഇദ്ദേഹത്തെ സമീപിച്ചിരിക്കുന്നത്, കാരണം ഹിലാരി സ്വാഗ് ആണ് നായികയായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ഒരു വ്യക്തി ഇദ്ദേഹത്തെ സമീപിച്ചു, അവർക്ക് ഇംഗ്ലീഷിലേക്ക് ഈ സിനിമ മൊഴി മാറ്റിയാൽ കൊള്ളാമെന്ന് താല്പര്യമുണ്ട്, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സബ്ജക്റ്റ് അല്ലെങ്കിൽ ആ ഒരു സിനിമയും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് അയച്ചു തരാമോ എന്ന് ഇദ്ദേഹത്തിനോട് ചോദിക്കുകയുണ്ടായി, ഫോൺ വിളിച്ച് ചോദിക്കുകയുണ്ടായി എന്ന് പറയുന്നു. ഇദ്ദേഹം അതനുസരിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ആ സിനിമയുടെ CDയും ഇവർക്ക് അയച്ചു കൊടുത്തു. അവർ ദൃശ്യം എന്ന് പറയുന്ന സിനിമ കണ്ടു. ഇതിന് ശേഷം ആ സിനിമ കണ്ടു കഴിഞ്ഞതിന് ശേഷം, അപ്പോൾ ആ ഒരു അവർ ആ പടം ചെയ്യാമെന്നുള്ളൊരു കാൽക്കുലേഷനിൽ തന്നെയാണ് അവർ നിന്നത് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം അതിനുശേഷം അവർ ജിത്തു ജോസഫിനെ വീണ്ടും സമീപിച്ചിട്ട് അദ്ദേഹത്തിനോട് ചോദിച്ചു, താങ്കൾ ഇത് ഇപ്പം അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഹിലാരി സ്വാഗിനെ കേന്ദ്ര കഥാപാത്രമാക്കിയിട്ടാണ്, അതായത് അച്ഛൻ കഥാപാത്രത്തിന് പകരം അമ്മയെ പ്രധാന കഥാപാത്രമാക്കിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ തിരക്കഥയിൽ ചെറിയ ചേഞ്ചസ് വരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ജിത്തു ജോസഫിനോട് തന്നെ അവർ ചോദിച്ചു, താങ്കൾ തന്നെ ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഒന്ന് റെഡിയാക്കി തരാമോ, ഇത് ഇങ്ങനെ ഒരു സ്ത്രീ കഥാപാത്രമാക്കി മാറ്റി റെഡിയാക്കി തരാമോ, അങ്ങനെയാണെങ്കിൽ എളുപ്പം എന്നുള്ള രീതിയിലായിരിക്കാം ചോദിച്ചത്. എന്നാൽ ജിത്തു ജോസഫ് മറുപടി പറഞ്ഞത് നോ എന്നാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓൾറെഡി അദ്ദേഹത്തിന് ഇവിടെ തന്നെ കമ്മിറ്റഡ് ആയിട്ടുള്ള കുറേ പ്രൊജക്റ്റുകളുണ്ട്. അതിനകത്ത് റാം എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു, പകുതി വെച്ച് നിർത്തിയിരിക്കുന്നു. ദൃശ്യം 2 റിലീസിംഗ് അടുക്കുന്ന സമയത്താണ് ഈ കോള് വരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നു. അപ്പോൾ ഇദ്ദേഹത്തിനോട് സ്ക്രിപ്റ്റ് എഴുതി തരാമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം നോ എന്ന് പറയുകയും അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു, നിങ്ങൾ ആ സ്ക്രിപ്റ്റ്
തയ്യാറാക്കുക, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ആ സ്ക്രിപ്റ്റ് പൂർത്തിയാക്കുക, ഒരു സ്ത്രീ എന്ന കേന്ദ്ര കഥാപാത്രമാക്കി ചെയ്യുന്ന രീതിയിൽ തന്നെ സ്ക്രിപ്റ്റ് പൂർത്തിയാക്കുക. അതിനുശേഷം ഇദ്ദേഹത്തെ സമീപിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ, അതിനകത്ത് എന്തെങ്കിലും ചേഞ്ചസ് ആവശ്യമുണ്ടോ, അതുപോലെ തന്നെ എന്തെങ്കിലും മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മാറ്റങ്ങളുടെ അല്ലെങ്കിൽ ലോജിക്ക് പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ എൻ്റെ ഇതിനകത്ത് ചെയ്തു തരാം എന്ന് ജിത്തു ജോസഫ് അങ്ങോട്ട് മറിയുകയാണ് ഉണ്ടായത്. അല്ലാതെ അദ്ദേഹത്തിന് സ്ക്രിപ്റ്റ് എഴുതാൻ അല്ലെങ്കിൽ ആ സ്ക്രിപ്റ്റിൻ്റെ പുറത്തിരിക്കാൻ താല്പര്യമില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ട്. മാത്രവുമല്ല, വളരെ വ്യക്തമായിട്ട് തന്നെ ജിത്തു ജോസഫ് ആ ഇൻ്റർവ്യൂവിൽ പറയുന്ന വേറൊരു കാര്യം കൂടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഒരു എൻക്വയറി മാത്രമാണ് അവിടെ ഹോളിവുഡിൽ നിന്ന് വന്നത്, ഇത് നടക്കുമെന്നുള്ളൊരു വിശ്വാസം ഇപ്പോഴും ആർക്കും തന്നെ ഇല്ല. കാരണം ഒരു സിനിമയുടെ ചർച്ചകൾ അല്ലെങ്കിൽ ആരംഭം ഇതുപോലെ ആയിരക്കണക്കിന് സിനിമകൾ ആരംഭിക്കുമ്പോഴാണ് അതിനകത്ത് ഒന്നോ രണ്ടോ സിനിമകൾ വർക്കൗട്ട് ആവുന്നത്. അപ്പോൾ അങ്ങനെ ഒരിക്കൽ പോലും 100% ഉറപ്പില്ലാത്ത ഒരു പ്രൊജക്റ്റിൻ്റെ പേരിൽ ഇനിയും ഒരു 2 ആ സ്ക്രിപ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇരുന്ന് സമയം കളയാൻ ജിത്തു ജോസഫ് താല്പര്യം പ്രകടിപ്പിച്ചില്ല, അല്ലെങ്കിൽ അതിന് എനിക്ക് താല്പര്യമില്ല എന്ന് തന്നെയാണ് ജിത്തു ജോസഫ് വളരെ വ്യക്തമായിട്ട് ആ ഇൻ്റർവ്യൂവിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഓപ്ഷൻ അദ്ദേഹം വെച്ചു, നിങ്ങൾ സ്ക്രിപ്റ്റ് റെഡിയാക്കുക, എന്നിട്ട് എനിക്ക് അയച്ചു തരികയാണെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ അത് മാറ്റി ക്ലിയർ ചെയ്ത് തരാൻ ഞാൻ തയ്യാറാണ് എന്നുള്ള ഒരു റിപ്പോർട്ട്. ഇതാണ് യഥാർത്ഥത്തിൽ ആ സിനിമയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നടന്നത്, അല്ലെങ്കിൽ ദൃശ്യം എന്ന് പറയുന്ന സിനിമയുടെ ഇംഗ്ലീഷ് പതിപ്പിൻ്റെ കാര്യത്തിൽ നടന്നത്. ഇത് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇനി കാലം തെളിയിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഹിലാരി സ്വാഗ് എന്ന് പറയുന്ന നടിയെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും, ഏകദേശം ഒരു 10-28-30 വർഷത്തോളമായിട്ട് ഇൻഡസ്ട്രിയിലുള്ള ഒരു നടി തന്നെയാണ്. അവരുടെ നല്ല ഒരു ടോപ്പ് ടൈം എന്ന് പറയുന്നത് ഏകദേശം ഒരു 2000-95 കാലഘട്ടം തൊട്ട് ഒരു 2005-2010 കാലഘട്ടം വരെയുള്ള ടൈമാണ്. ഇപ്പോൾ അവരൊപ്പം ഒരു ബാക്കിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവരുടെ പ്രായം കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അവർ അത്യാവശ്യം 10-45-50 വയസ്സോളം പ്രായമായി. ആ പ്രായത്തിൽ വേറെയും സൂപ്പർ നായികമാർ ഹോളിവുഡിൽ ഉള്ളതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരല്പം ഡൗൺ ആണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പിന്നെ ഇവരുടെ ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു സിനിമ എന്ന് പറയുന്നത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2003-2004 കാലഘട്ടത്തിൽ ഒരു $1 million ബേബി എന്ന് പറഞ്ഞൊരു വലിയ ഗംഭീരമായിട്ടുള്ളൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. അതാണ് ഇവരുടെ ഒരു ടോപ്പ് സിനിമ എന്ന് നമുക്ക് പറയാനുള്ളത്. കാരണം അത് ആ ചിത്രത്തിൻ്റെ ഒരു ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മോർഗൻ ഫ്രീമാനൊക്കെ പ്രധാന കഥാപാത്രമായിട്ട് അഭിനയിച്ച ഒരു സിനിമയാണ്. അതുപോലെ കുറേ പ്രശസ്തരായിട്ടുള്ള ആളുകൾ അഭിനയിച്ച ഒരു സിനിമയാണ്. അപ്പോൾ ആ ഒരു സിനിമയിൽ ക്ലിൻറ് ഈസ്റ്റ്വുഡ് ആയിരുന്നു അതിൻ്റെ പ്രൊഡ്യൂസർ, നായകൻ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ക്ലിൻറ് ഈസ്റ്റ്വുഡിൻ്റെ സിനിമയാണത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശസ്തമായിട്ടുള്ള സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു നടിയാണ്. ആ സിനിമ ഒരു വലിയൊരു ഹിറ്റായിരുന്നു. അതിൻ്റെ മെയിൻ കഥാപാത്രവും ഇവർ തന്നെയായിരുന്നു. അതാണ് ഇവരുടെ ഒരു ഇത് നമ്മൾ വിക്കിപീഡിയയിലൊക്കെ നോക്കുമ്പോൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് പോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു നടിയെ കേന്ദ്ര കഥാപാത്രമാക്കിയിട്ട് ഒരു ഹോളിവുഡ് സിനിമ ദൃശ്യം സിനിമ ഹോളിവുഡിലേക്ക് ഇറക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് അതിൻ്റെ മാർക്കറ്റൊക്കെ എന്തോരം ഉണ്ടാവുമെന്ന് കണ്ടറിയണം. കാരണം ഹിലാരി സ്വാഗ് എന്ന് പറയുന്ന നടിയുടെ ഇപ്പോഴത്തെ മാർക്കറ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു അല്പം ഡൗൺ ആണ്, പ്രത്യേകിച്ച് കഴിഞ്ഞൊരു 10 അതുകൊണ്ട് തന്നെ ഒരു എന്തായിരിക്കും വർക്കൗട്ട് ആക്കി എടുക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് തന്നെ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.